നമ്മുടെ സംസ്ഥാനമാകെ ആകെ പ്രളയത്തിന്റെ കെടുതിയിൽ ബുദ്ധിമുട്ടുകയാണ്. അതിനിടയ്ക്കാണ് ഓരോരുത്തന്മാര് ഓരോരോ പോസ്റ്റുകളും പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നത്. മാന്യമായ പോസ്റ്റുകളാണെങ്കിൽ പോട്ടെ വിട്ടേക്കാമെന്ന് കരുതാം. പക്ഷേ ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചടം എന്ന രീതിയിലാണ് ഇവന്മാരുടെയൊക്കെ പോസ്റ്റുകൾ. അത് വേറെ ആരെയല്ല, ആദ്യം നമുക്ക് നമ്മുടെ കെ ടി ജലീലിന്റെ കാര്യം തന്നെ പറയാം. പുള്ളിക്കാരനെതിരെ വ്യാജ പ്രചരണമാണ് നടത്തിയിരിക്കുന്നത്. ഒരു എഫ് ബി പോസ്റ്റാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രളയത്തിന് കാരണം മുസ്ലിം സമുദായത്തെ അപകീർത്തിപ്പെടുത്തിയതാണെന്ന് പറയുന്ന ഒരു വ്യാജ പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ടാണ് കെ ടി ജലീലിന്റെ പേരിൽ പ്രചരിക്കപ്പെട്ടത്. ഇതിനെതിരെ ജലീൽ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. സംഭവത്തിന് നിയമ നടപടി സ്വീകരിക്കുമെന്നും കെ ടി ജലീൽ എല്ലാവരെയും അറിയിച്ചിട്ടുണ്ടായിരുന്നു. സംഭവം ഇങ്ങനെയാണ്, ഇന്ന് രാവിലെ ഒരു നമ്പറിൽ നിന്ന് എൻ്റെ പേരുള്ള ആ വ്യാജ പിതൃശൂന്യ പോസ്റ്റ് വാട്സപ്പിൽ അയച്ചു കിട്ടിയത്. ദുരന്തമുഖത്ത് മതം ചികയുന്നതിനേക്കാൾ വലിയ ഹൃദയശൂന്യൻ മറ്റാരുണ്ട്? ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കും. ഇതാണ് നമ്മുടെ ജലീലിക്ക ഫേസ്ബുക്കിൽ ആ പോസ്റ്റ് തന്നെ ഷെയർ ചെയ്തുകൊണ്ട് കുറിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ആ പോസ്റ്റിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് നോക്കാം. അള്ളാഹുവിന്റെ അദാബിന് കാലതാമസമില്ല. പാലായിൽ പെയ്തിറങ്ങിയ ദുരിതം ക്ഷണിച്ചു വരുത്തിയതാണ്. ഒരു സമുദായത്തെ അപകീർത്തിപ്പെടുത്തുമ്പോൾ ഏത് തമ്പുരാനായാലും ഒന്ന് ഓർക്കണം, അവർക്ക് പിന്നിലൊരു ശക്തിയുണ്ടെന്ന്. മുസൽമാന്റെ ആയുധം പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന നാഥൻ സ്വീകരിച്ചു. ഈ ദുരന്തത്തിലും ഒരു ദൃഷ്ടാന്തമുണ്ട് ചിന്തിക്കുന്നവർക്ക്. ഇനി ഇത് പ്രളയ ജിഹാദാണെന്ന് മാത്രം പറയരുത്. ഇതായിരുന്നു ആ പോസ്റ്റിൽ പറഞ്ഞത്. അതുപോലെ തന്നെ വേറൊരു പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ദുരന്തമുഖത്തും സാമുദായിക സ്പർദ്ധ വളർത്താൻ ശ്രമിച്ച ഒരു വ്യാജനെ കൈയോടെ പിടിച്ചിരിക്കുകയാണ് നമ്മുടെ വി ടി ബൽറ. കോട്ടയം ജില്ലയിലുണ്ടായ ദുരന്തങ്ങളെ ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലയിൽ മാത്രം വെള്ളപ്പൊക്കം ഉണ്ടാക്കുന്നു എന്ന പരാമർശത്തോടെ വർഗീയവൽക്കരിക്കാനായിരുന്നു ആ വ്യാജന്റെ ശ്രമം. ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലയിൽ മാത്രം എങ്ങനെ വെള്ളപ്പൊക്കമുണ്ടായി? ദൈവം നൽകിയ ശിക്ഷയാണോ ഇത്? മുസ്ലിങ്ങളെ രക്ഷിക്കണമേ അല്ല, എന്റെ പടച്ചോനെ മുസ്ലിങ്ങളെ കാത്തോളി എന്നായിരുന്നു ആ മാധ്യമ വാർത്തയ്ക്ക് താഴെയുള്ള വ്യാജന്റെ യൂട്യൂബ് കമന്റ്. എന്നാൽ പച്ചക്കൊടിയും പ്രാദേശിക ഭാഷാ പ്രയോഗങ്ങളുമെല്ലാം ഒപ്പിച്ച് മുതലെടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നീക്കം വിചാരിച്ചതുപോലെ അങ്ങോട്ട് മെനയാകുന്നില്ല എന്ന് കമ്പനിനെ പൊളിച്ചടുക്കി നമ്മുടെ വി ടി ബൽറാമിന്റെ കിടിലം പരിഹാസം. പച്ചക്കൊടി പ്രൊഫൈൽ പിക്ചർ, മുഹമ്മദ് അൽ റസൂൽ എന്ന് പേര്, കാത്തോളിൻ പോലുള്ള ഭാഷാ പ്രയോഗങ്ങൾ, എന്നിട്ടും ഒരു മെനയാവുന്നില്ലല്ലോ സംഗീ. ഒരു നാട് മുഴുവൻ ദുരന്തത്തെ അഭിമുഖീകരിക്കുമ്പോഴും ഇതൊക്കെ എങ്ങനെ വിദേശ പ്രചരണത്തിനുള്ള സുവർണ അവസരമാക്കണമെങ്കിൽ ഇതാരായിരിക്കുമെന്നിൽ ഇവിടെ ആർക്കും ഒരു സംശയമില്ല. ഇതുപോലത്തെ ഫേക്കുകളെ തിരിച്ചറിയാനുള്ള മിനിമം സാക്ഷരതയൊക്കെ കേരളം തന്നെ കൈവരിച്ചിട്ടുണ്ട് എന്നാണ് നമ്മുടെ വി ടി ബൽറാം പറഞ്ഞത്. അതായത് സംഖ്യയാണ് ഇതിന് പിന്നിലെന്നാണ് ബൽറാം വിശ്വസിക്കുന്നത്. കാരണം ഇങ്ങനെ ഒരു കമന്റ് ഇടാൻ സംഖ്യകൾക്ക് മാത്രമേ സാധിക്കുള്ളൂ എന്നാണ് ബൽറാം അപ്പോഴും വിശ്വസിക്കുന്നത്. സാധാരണ ഏതൊരു കേരളീയനും അങ്ങനെയൊക്കെ തന്നെ കരുതുള്ളൂ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടം നടത്താൻ ഇത്തരം സംഖ്യകൾക്കേ കഴിയുള്ളൂ. ഓരോ മനുഷ്യരും ദുരന്തം അനുഭവിക്കുമ്പോഴും എങ്ങനെ ഇതിനൊക്കെ സാധിക്കുന്നു എന്ന് മാത്രം നമുക്കറിയില്ല. എന്തായാലും വളരെ കഷ്ടം തന്നെ എന്ന് പറയാം.